ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് 3ാം ക്ലാസ്സിലെ ഹിന്ദി ടെക്സ്റ്റ് ബുക്കാണ്. കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഫസ്റ്റ് ചാപ്റ്റർ സീക്ക് എന്നുള്ള കവിതയാണ്. ശ്രീനാഥ് സിംഗ് എന്ന കവിയാണ് ഈ കവിത എഴുതിയത്. ഫൂലോം സേ നിത് ഹസ്ന സീഖോ, ബൗരോം സേ നിത് ഗാന, धरू की चुकी डालियों से निद सीखो शीश झुकाना. ഈ വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് പുതിയ വാക്കുകളും അവയുടെ മീനിങ്സ് എന്താണെന്ന് പഠിക്കാം. ഫൂൾ ഫ്ലവർ, നിത് ഓൾവൈസ്, ഹസ്ന ലാഫ്, ഫൗരോം bees, धरू tree, डालियों branches, शीश head. ഫൂലോം സേ നിത് ഹസ്ന സീഖോ എന്ന് വെച്ചാൽ പൂക്കളെ പോലെ ചിരിക്കാനും, ബൗരോം സേ നിത് ഖാന എന്ന് പറഞ്ഞാൽ പൂക്കളിൽ തേൻ കുടിക്കാൻ വരുന്ന തേനീച്ചകളില്ലേ, അവരൊരു മൂളിപ്പാട്ട് പാടൂലേ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ പാട്ട് പാടാനാണ് കവി ഇവിടെ പറയുന്നത്. धरू की चुकी डालियों से निद सीखो शीश झुकाना. മരങ്ങൾ അവയുടെ പഴത്തിൻ്റെ ഭാരം കാരണം തല താഴ്ത്തി നിൽക്കുന്നത് പോലെ നമ്മളും മുതിർന്നവരുടെ മുമ്പിൽ തല താഴ്ത്തി അവരെ റെസ്പെക്റ്റ് ചെയ്ത് വളരാനാണ് കവി പറഞ്ഞത്. നമുക്കടുത്ത വരി നോക്കാം. സീഖ് ഹവാ കെ ജോങ്കോ സേ ലോ, കോമൽ ഭാവ് ബഹാന, ദൂത് ധരാ പാനി സേ സീഖോ മിൽന ഓർ മിലാന. കാറ്റ് വീശുമ്പോൾ കുളിർമ കിട്ടുന്നത് പോലെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാനാണ് കവി പറയണത്. ചായ ഉണ്ടാക്കാനായി പാലും വെള്ളവും ഒരുമിച്ച് ചേർത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിനെ വേർപിരിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മളും എല്ലാ കുട്ടികളുടെ കൂടെ കൂട്ടുകൂടി കളിച്ച് വളരണം എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. നമുക്കടുത്ത വരി നോക്കാം. സൂരജ് की किरणों से सीखो जगना और जगाना, लता और पेड़ों से सीखो सबको गले लगाना. എങ്ങനെയാണോ സൂര്യൻ നേരത്തെ എണീറ്റ് അതിൻ്റെ കിരണങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ഉണർത്തുന്നത്, അതുപോലെ നമ്മളും നേരത്തെ ഉണർന്ന് ജോലികൾ കൃത്യമായി ചെയ്യണമെന്നും, വള്ളിച്ചെടികൾ പടർന്ന് കയറുന്ന പോലെ നമ്മളും എല്ലാവരോടും കൂട്ടായി വളരാനാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദീപക് സേ സീഖോ ജിത്നാ हो सके अंधेरा हरना, पृथ्वी से सीखो प्राणी की सच्ची सेवा करना. ഇരുട്ടുമുറിയിൽ ദീപം പ്രകാശം കൊണ്ടുവരുന്നത് പോലെ നമ്മുടെ അറിവാകുന്ന വെളിച്ചം കൊണ്ട് അകറ്റണമെന്നും, ഭൂമി എങ്ങനെയാണോ ജീവജാലങ്ങളെ അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് സഹായിക്കുന്നത്, അതുപോലെ നമ്മളും എല്ലാവരെയും സഹായിക്കണമെന്നാണ് കവി ഇവിടെ പറയുന്നത്. അവസാന വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. ജൽധാര സേ സീഖോ ആകെ जीवन पथ में बढ़ना.
और दुएम से सीखो अर्धम ऊंचे ही पर चढ़ना വെള്ളച്ചാട്ടത്തിലെ വെള്ളം എപ്പോഴും മുൻപോട്ട് ഒഴുകുന്നത് പോലെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും മുമ്പോട്ട് പോകണമെന്നും പുക എപ്പോഴും മുകളിലോട്ട് പോകുന്നത് പോലെ നമ്മളും ജീവിതത്തിലെ പ്രയാസങ്ങളെ തരണം ചെയ്ത് ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കണമെന്നും കവി ഇവിടെ പറയുന്നു. കൂട്ടുകാരെ, കവിത ഇവിടെ അവസാനിച്ചു. കൂട്ടുകാരിക്ക് ഈ കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ ബൈ ബൈ, സീ യു സൂൺ.